ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് 10ാമത്തെ അധ്യായം അല്ലെ, 10ാമത്തെ അധ്യായം വിഭൂതി യോഗം. നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് 10ാമത്തെ അധ്യായമാണ്. വിഭൂതി യോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ഇന്നലെ നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ഭക്തിയുത സേവനമില്ലാത്തവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തേക്ക് വരേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ ശക്തികള് പറഞ്ഞു. ബഹിരംഗശക്തിയും അന്തരംഗശക്തിയും. ബഹിരംഗശക്തി ദുർഗാദേവി, അന്തരംഗശക്തി രാധാറാണി അങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞത്? ഭഗവാൻ ഭക്തിയുടെ സേവനം ചെയ്താലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ പറഞ്ഞു ദേവന്മാരെ ആരാധിച്ച ദേവന്മാരുടെ ലോകത്ത് ജീവിക്കേണ്ടതായിട്ട് വരും. ഭഗവാനെ ആരാധിച്ചാലാണ് ഭഗവാന്റെ ധാമത്തിൽ ജീവിക്കാനായിട്ട്, ഭഗവാന്റെ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ ഭഗവാൻ എന്തൊക്കെ സമർപ്പിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. പത്രം, പുഷ്പം, ഫലം, തോയം അല്ലെ. എങ്ങനെയാണ് ഭക്തിയോടും കൂടി സമർപ്പിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? മന്മനാഭവ മത്കർത്ത മധ്യാജീമ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരാണ് എന്ന് പറഞ്ഞ ഭഗവാൻ ലാസ്റ്റ് 34ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു എപ്പോഴും ഭഗവാൻ ഓർക്കണം. ഭക്തനാവുക, ആരാധിക്കുക, പ്രണമിക്കുകയും ചെയ്യുക. പൂർണ്ണമായും ഒഴിഞ്ഞിരിക്കുന്ന ഭഗവാനെ പ്രാപിക്കാനാവുന്നത്. അങ്ങനെയാണ് ഇന്നലെ 9ാമത്തെ അധ്യായം നമ്മൾ പറഞ്ഞു നിർത്തുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാനെ ആരാധിക്കണം, ഭഗവാന്റെ ഭക്തനാവണം. എങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഭഗവാനിൽ മുഴുകിയിരിക്കണം. ഇപ്പൊ നമ്മള് ഈ പറഞ്ഞ നമുക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഭഗവാനെ എപ്പോഴും ഓർക്കാൻ സാധിക്കണം അല്ലെ. ഭഗവാനെ ഓർത്താലാണല്ലോ എപ്പോഴും ഭഗവാനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാനാ ഭഗവാൻ പറഞ്ഞത് നമ്മളെ അടുത്ത്. പക്ഷെ എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കണമെങ്കിൽ എന്ത് വേണം? മറക്കാതിരിക്കണം ഭഗവാൻ അല്ലെ. നമ്മൾ ഓർക്കണമെങ്കിൽ നമ്മൾ മറക്കാതിരുന്നാലല്ലേ ഓർക്കാൻ പറ്റുള്ളൂ. 2 കാര്യം വരും. നമ്മൾ എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഒട്ടും നമ്മൾ മറക്കാതിരിക്കണം ഭഗവാന്. അപ്പൊ അതിന് വിഭൂതി, അടുത്ത അധ്യായം വിഭൂതിയിൽ ഭഗവാൻ പറയുന്നത്, വിഭൂതി എന്ന് വെച്ചാല് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് നമ്മളെ മുന്നിൽ ഭഗവാൻ വന്നു നിന്നാലും നമുക്ക് കാണാൻ സാധിക്കില്ല. നമുക്ക് അറിയാൻ സാധിക്കുമോ ഭഗവാന്? കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? പൂർണ്ണമായിട്ടുള്ളതല്ല. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ അറിയാൻ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമ്മള് എന്താണ് ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ പരിശുദ്ധരാകുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ഭഗവാൻ പറഞ്ഞു ഓൾറെഡി നമ്മളോട്. അപ്പോ നമുക്ക് നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തില് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെ നിൽക്കുന്നു, എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഇപ്പൊ വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? വിഭൂതി യോഗം 10ാമത്തെ അധ്യായം വിഭൂതി യോഗം. വിഭൂതി എന്ന് വെച്ചാല് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കാവുന്ന വിധത്തില് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, അതാണ് എന്ത് വിഭൂതി എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാവുന്ന വിധത്തിൽ. അതായത് നമുക്കൊന്നുകൂടി പറഞ്ഞാല് 7ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ കുറിച്ച് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു, ജലത്തിലെ രസം ഞാനാണ്,
എന്ന് പറഞ്ഞു അല്ലെ. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഞാനാണ്, പുരുഷന്മാരുടെ പൗരുഷം ഞാനാണ് ഭഗവാൻ പറഞ്ഞില്ലേ. അപ്പൊ ജലത്തിലെ രസം ഞാനാണെന്ന് പറയുമ്പോ നമുക്ക് വെള്ളം കുടിക്കുമ്പോ നമുക്ക് ആ ടേസ്റ്റ് ഫീൽ ചെയ്യുമ്പോ നമുക്കത് ആരോർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും നമുക്ക്, ഇല്ലേ? അതേപോലെ തന്നെ സൂര്യചന്ദ്രന്റെ പ്രകാശം, സൂര്യനെയും ചന്ദ്രനെയും കാണുമ്പോ ആ പ്രകാശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഭഗവാന്റെ പ്രാതിനിധ്യമാണ്, ഭഗവാന്റെ പ്രതിനിധിയാണ് ഇത് നമുക്കറിയാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഓരോന്ന് ഭഗവാൻ പറയുമ്പോ ഇത് കാണുമ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആരും ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. അപ്പൊ വിഭൂതി എന്ന് വെച്ചാൽ അതാണ്. വിഭൂതി എന്ന് വെച്ചാൽ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, ഓരോന്നിലും ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് എന്ത് അർത്ഥാക്കുന്നത്? വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മനസ്സിലായ? അപ്പൊ വിഭൂതി എന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്കിനി അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 10 വിഭൂതി യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ ഉവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമിയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈകരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ടാണ് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഇവിടെ ഭഗവാൻ അർജുനനോട് പറയാണ് നിനക്ക് ഞാൻ എന്ത് പറഞ്ഞു തരാം? ഇനിയും ഞാൻ നിനക്ക് ജ്ഞാനം ഉപദേശിച്ചു തരാം. നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ നിനക്ക് ജ്ഞാനം ഉപദേശിച്ചു തരാം. അതെങ്ങനെയാ, എന്തുകൊണ്ടാ പറഞ്ഞു തരുന്നത്? നീ എന്റെ സുഹൃത്തായതുകൊണ്ട്, എന്റെ സുഹൃത്താണ്, അതുകൊണ്ട് ഞാൻ നിനക്ക് ഇനിയും ഞാൻ ജ്ഞാനം പറഞ്ഞു തരാം. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞാൽ നിനക്ക് എന്താണ്? നിനക്ക് പുരോഗതി പ്രാപിക്കാനായിട്ട് നിനക്ക് എന്ത് സാധിക്കും? നിനക്ക് തെറ്റില്ലാതെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പൊ നിനക്ക് ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാനായിട്ട് നിനക്ക് സാധിക്കും. നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ് ഞാനിപ്പോ പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ടാ പറഞ്ഞു കൊടുക്കുന്നത്? നീ എന്റെ സുഹൃത്തായത് കൊണ്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. നീ എന്താ പറയണത്? നമേ വിദുസുര ഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും എന്തില്ല, അറിയാനായിട്ട് സാധിക്കില്ല. എല്ലാ വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചും വിഭൂതിയെ കുറിച്ചും ആർക്കും അറിയാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. ദേവന്മാർക്കും അറിയില്ല, ഋഷികൾക്കും അറിയില്ല, ആർക്കും അറിയില്ല. കാരണം അവരൊക്കെ ആരിൽ നിന്നാണ് ഉത്ഭവിച്ചത്? ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് അവര് വന്നത്. അതുകൊണ്ട് അവർക്ക് എന്തറിയില്ല? ഭഗവാനെ കുറിച്ച് അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാനോട് പറയാണ്. ദേവന്മാർക്കും അറിയില്ല, ഋഷികൾക്കും അറിയില്ല, ആർക്കും അറിയില്ല ഭഗവാന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണെന്നുള്ളത് ആർക്കും അറിയില്ല. വിഭൂതിയെ കുറിച്ചോ ഉൽപ്പത്തികളെ കുറിച്ചോ ആർക്കും അറിയാനായിട്ട് കഴിയില്ല. കാരണം എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? ഭഗവാനിൽ. ഏതാ ഹരേ കൃഷ്ണ മാതാജി. ആരുടെയും മ്യൂട്ട് ആക്കിയിട്ടില്ല മാതാജി. സൗണ്ട് ഡിസ്റ്റർബ് വരുന്നു ഭയങ്കരമായിട്ട്, കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോക്വികൽപേന യോഗേന യുച്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തികളെ കുറിച്ചും ശരിയായി ബോധ്യപ്പെട്ടിട്ടുള്ളവര്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തികളെ കുറിച്ചും എല്ലാം ശരിയായി ബോധ്യപ്പെട്ടിട്ടുള്ളവർ എന്ത് ചെയ്യും? ഭഗവാന്റെ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകും. അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തില് തത്വത്തില് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ, ഭക്തിയുടെ സേവനത്തിൽ മുഴുകുമെന്നതിന് യാതൊരു സംശയവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത്, ഭഗവാനെ ബോധ്യപ്പെട്ടവര്, ഭഗവാന്റെ ശക്തികളെ കുറിച്ചും വിഭൂതികളെ കുറിച്ചും എല്ലാം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവര് ഭഗവത് സേവനത്തിൽ മുഴുകുമെന്ന് പറഞ്ഞുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഈ ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി തരുന്ന 4 ശ്ലോകങ്ങളാണ് ഇനി പറയുന്നത്. 8, 9, 10, 11 4 ശ്ലോകങ്ങള്. ചതുർശ്ലോകി ഭഗവത്ഗീത എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചതുർശ്ലോകി ഭഗവത്ഗീത, ചതുർ ഹിന്ദിയില് 4നെ പറയുന്ന 4 എന്നല്ല, ചതുർശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന 4 ശ്ലോകങ്ങളാണ് 8, 9, 10, 11 ശ്ലോകങ്ങൾ. 4 ശ്ലോകങ്ങള് 8, 9, 10, 11 അല്ലേ? 11, 8, 9, 10, 11 ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ 4 ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് ഭഗവത്ഗീതയുടെ ഉൾക്കാമ്പാണ്, അല്ലെങ്കിൽ അകക്കാമ്പ്. അത് അല്ലെങ്കിൽ ഭഗവത്ഗീതയുടെ സാരാംശമാണ് ഇത് ഈ 4 ശ്ലോകങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് ഇത് 4ഉം. നമുക്ക് എന്നും ഈ 700 ശ്ലോകങ്ങൾ വായിക്കാൻ നമുക്ക് പറ്റുണ്ടാവില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ 4 ശ്ലോകങ്ങൾ ഡെയിലി വായിക്കുന്നത് നമ്മൾ നല്ലതാണ്. അതില് ആദ്യത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഭൂതാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. എല്ലാം ആരിൽ നിന്നാണ് ഉണ്ടായത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് എല്ലാം ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കും. ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര്, അങ്ങനെയുള്ളവരാണ് ആര്? ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത്. ഭഗവാന് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളവര്. അവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭഗവാനെ ആരാധിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് ഒന്നാമത്തേൽ പറഞ്ഞത്. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ആരിൽ നിന്ന് തന്നെയാണ് വരുന്നത്? അപ്പോ ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇത് മനസ്സിലാക്കുന്നവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് പറയുന്നു. നാരായണാത് ബ്രഹ്മാ ജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാത് ഇന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസുവോ ജായന്തേ നാരായണാത് ദ്വാദശോ രുദ്രാ ജായന്തേ നാരായണാത് ദ്വാദശ ആദിത്യഃ. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണിൽ നിന്ന് പ്രജാപതികൾ ജനിച്ചു, നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണിൽ നിന്ന് 11 രുദ്രന്മാര് ജനിച്ചു, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പൊ എല്ലാവരും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് വരുന്നത്. കൃഷ്ണനിൽ നിന്ന് ആ നാരായണൻ വന്നു. ഈ നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവും പ്രജാപതികളും ഇന്ദ്രനും 8 അഷ്ടവസുക്കളും 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും എല്ലാം ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ നാരായണനിൽ നിന്നാണ് വരുന്നത്. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് നാരായണൻ എന്ന് പറയുന്നത്. ഇത് വരാഹപുരാണത്തിലും പിന്നെന്താണ് പ്രകാരം പറയുന്നത്? വരാഹപുരാണത്തിലും പറയുന്നുണ്ട്. പിന്നെന്തിനാ പറയുന്നത്? ഉപനിഷത്ത്, നാരായണോപനിഷത്ത്, മഹോപനിഷത്തിലൊക്കെ പറയുന്നതാണ്. അപ്പൊ ഇവിടെ നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവ് വരുന്നതും പ്രജാപതികൾ വരുന്നതും ഇന്ദ്രനും 8 വസുക്കള് 11 രുദ്രന്മാര് 12 ആദിത്യന്മാര് ഇവരെല്ലാം ആരിൽ നിന്നാണ് വരുന്നത്? നാരായണനിൽ നിന്നാണ് വരുന്നത്. ഈ നാരായണൻ എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപവിസ്തരണം. നാരായണൻ ഏത് രൂപമാണ്? ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാനാണ് നാരായണൻ. അതായത് വിഷ്ണുമൂർത്തിയാണ് ആര്? നാരായണൻ. ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാൻ, അതാണ് നാരായണൻ. ഇനി അടുത്തിൽ എന്താ പറയുന്നത്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തിച്ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ആരിലാണ് കുടികൊള്ളുന്നത്? ഭഗവാനിലാണ് കുടികൊള്ളുന്നത്. അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ എന്ത് ചെയ്യും? സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കും. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും.
അവരുടെ ജീവിതം ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെടും. അവർ പരസ്പരം കാണുമ്പോ ആരെ കുറിച്ചാണ് സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചാണ് അവർ പരസ്പരം സംസാരിക്കുന്നത്. അങ്ങനെ അവരുടെ പരസ്പരം സംസാരിക്കുന്നത് വഴി അവരുടെ ബോധം എന്താണ്? പ്രകാശിക്കും. അതുവഴി അവർക്ക് എന്ത് ലഭിക്കാണ്? സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിലാണ് കുടികൊള്ളുന്നത്. അവര് തമ്മിൽ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി അവർ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. മാത്രമല്ല അവർ തമ്മിൽ പരസ്പരം കാണുമ്പോ ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പര ബോധദീപ്തരാവുക വഴി സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഈ ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. അപ്പൊ ആധ്യാത്മികമായിട്ട് ഭക്തിയുടെ സേവനത്തെ എന്തിനോട് ഉപമിക്കാണ്? ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോട്. നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ എന്ത് നടാണ്? ഒരു ബീജം, ഒരു വിത്ത് നടാണ്. നമ്മൾ ബീജാവാപത്തിനോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. എന്തിനെ? ആധ്യാത്മികമായിട്ടുള്ള ഈ ഭക്തിയുടെ സേവനത്തെ ഒരു ബീജമായിട്ട് നമ്മുടെ ഉള്ളിൽ നടുന്ന ഒരു വിത്ത് നമ്മൾ നടാണ് എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയുദ്ധങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തുകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഇവിടെ എന്താ പറയണത്? വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവാത്മാക്കൾക്ക് എന്തില്ല? എണ്ണമില്ല. അവരിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ്. അപ്പൊ എന്താ പറയാ 84 ലക്ഷം ജീവയോനികളിലൂടെ കടന്നു പോകുന്നതാണ് ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഇത്രയും ജീവാത്മാക്കൾ ഉണ്ട്. നമ്മൾ ഈ എന്ന് പറഞ്ഞ പല ഗ്രഹങ്ങളിലും ഇങ്ങനെ ജീവാത്മാക്കൾ വന്ന് സഞ്ചരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൽ വളരെ കുറച്ച് മാത്രം പേർക്ക് എന്ത് സാധിക്കുള്ളൂ? ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് മനസ്സിലാക്കാനും ഭാഗ്യം ഉണ്ടാകാറുള്ളൂ. എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഒരു വിത്ത് പോലെയാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് നമ്മൾ പറഞ്ഞു. വിത്ത് പോലെയാണ് ഭക്തിയുടെ സേവനം. നമ്മുടെ ഹൃദയത്തിൽ ആ വിത്ത് നടാണ്. ആ വിത്ത് നട്ട് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തിലൂടെ അതെന്താണ്? അത് വിത്ത് മുളച്ചു വരുന്നവരാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്തത് കൊണ്ട് കേട്ടുകൊണ്ട് വരുന്നല്ല ആ വിത്ത് മുളച്ചു വരും. അപ്പൊ നമ്മള് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു വിത്ത്. ആ വിത്ത് നമ്മുടെ ഹൃദയത്തിൽ നട്ടു. അതിന് നമ്മൾ വെള്ളം കൊടുക്കുന്നത് എന്തിലൂടെയാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? ആ വിത്ത് നനച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മിക ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ജ്യോതിസോളം എത്തും. അപ്പൊ ഈ വിത്ത് നമ്മുടെ ഹൃദയത്തില് ഈ വിത്ത് നട്ടു. നമ്മൾ അതിനെ ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തിലൂടെ പതിവായിട്ട് നനച്ചുകൊണ്ടിരുന്നാൽ അത് സ്വാഭാവികമായിട്ട് എന്താണ്? അത് മുളച്ചു വരും. ആ വിത്ത് മുളച്ചു വന്ന് അതെന്താണ്? അതിന്റെ ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ചിട്ട് അതെന്ത് ചെയ്യും? പരവ്യോമത്തിൽ ബ്രഹ്മജ്യോതിസിലെത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള ഭഗവാന്റെ സർവോത്കൃഷ്ടമായിട്ടുള്ള ലോകത്തിലേക്ക് എത്തും. അവസാനം അത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യും. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? നമ്മളിപ്പോ പറഞ്ഞു ഭക്തിയുടെ സേവനം ഒരു വിത്ത് പോലെ. അപ്പൊ ആ വിത്ത് നമ്മുടെ ഹൃദയത്തിൽ നട്ടു. അതിന് നമ്മൾ ഡെയിലി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ അതിനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നനച്ചുകൊണ്ടിരിക്കുമ്പോ അത് വളർന്ന്, സാധാരണ ചെടികൾ വളർന്ന് വലുതാവുന്നത് പോലെ ഈ വിത്തും, അതായത് എന്തിന്റെ വിത്താണത്? ഭക്തിയുടെ സേവനത്തിന്റെ വിത്ത്. അതും വളർന്ന് ആദ്യം തന്നെ ഭൗതിക ലോകത്തിനെ കവർ ചെയ്യും. ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് അതെവിടേക്ക് എത്തും? രണ്ടാമത്തെ വൈകുണ്ഠ ലോകത്തിലെത്തും. വൈകുണ്ഠ ലോകത്തിൽ നിന്നും കടന്ന് അതെവിടേക്ക് എത്തും? ഭഗവാന്റെ പരമധാമത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലെത്തി ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ചത് വിശ്രമിക്കുകയും ചെയ്യും. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് സാധാരണ ഒരു വൃക്ഷത്തിന് പൂക്കളും കായ്ക്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്ന് പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പോ ഈ വൃക്ഷവും മറ്റുള്ള സാധാരണ വൃക്ഷങ്ങളെ പോലെ തന്നെ പൂത്തും കായ്ക്കും ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം?
നമ്മൾ ഈ പറഞ്ഞ ശ്രവണ കീർത്തനം, അതായത് നാമജപത്തിലൂടെ നമ്മള് അതിനെ ജലസേചനം തുടർന്ന് കൊണ്ടുപോകലേ വേണം. അപ്പൊ നമുക്ക് ഇടയ്ക്ക് ഒരു വളമിട്ട് കൊടുക്കുക. എന്ത് ചെയ്യലൂടെ? ഭാഗവതത്തിലൂടെ, ഭഗവത്ഗീത ഭാഗവതം അതിലൂടെ നമുക്ക് അതിനിടയ്ക്ക് വളം കൊടുക്കാം. അപ്പൊ ഇതെന്താ സംഭവിക്കുന്നത്? അത് വളർന്ന് വലുതായി അത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ചെന്ന് വിശ്രമിക്കുമെന്നാണ് പറയുന്നത്. അത് ഇതില് പറയുന്നത് ചൈതന്യ ചരിതാമൃതത്തിലാണ് ഇതിനെ കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. ഇനി അടുത്തതിൽ പറയുന്നു, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമൂപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഒതുങ്ങുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ ആരാണോ എന്നെ പ്രേമഭക്തിയോടെ സദാ ആരാധിക്കുന്നവര്, അവർക്ക് എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഞാൻ തന്നെ നൽകുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആരാണോ പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവര്, അവർക്ക് എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകും എന്നാണ്. അപ്പൊ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ആര് തന്നെയാണ് നൽകുന്നത്? ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. അതായത് ഇവിടെ പറയുന്നത്, വിശ്വാസിയായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടന ഉൾപ്പെട്ടാലും ശരി, മുന്നേറാനുകുന്ന ബുദ്ധിശക്തി ഒരാൾക്ക് ഇല്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ നമുക്കൊരു ഗുരുവുണ്ട്, വിശ്വാസിയായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവുണ്ട്, ഒരു ആധ്യാത്മിക സംഘടന ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് അവർ പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് മുന്നേറാനുള്ള ബുദ്ധിശക്തി നമുക്കില്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ അന്തര്യാമിയായിരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ബുദ്ധി നമുക്ക് ആരാണ് അവിടെ തരുന്നത്? ആ അന്തര്യാമിയായിട്ടിരിക്കുന്ന ആ ഭഗവാൻ നമുക്ക് തരും. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ തന്നെ എവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കും? ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് അതിനാവശ്യമായ യോഗ്യത. അപ്പൊ നമുക്ക് അതിന് വേണ്ട യോഗ്യത എന്താണ്? കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനം ചെയ്യുക, അതാണ് അതിന് വേണ്ട യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അപ്പൊ ഭക്തൻ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചിരിക്കണം. അത് എങ്ങനെയാവാൻ വേണം? പ്രേമപൂർവ്വമാവുകയും വേണം. അപ്പൊ ഭഗവാൻ വെറുതെ ചെയ്താൽ പോരാ, പ്രേമത്തോടെ, ഭഗവാനോടുള്ള പ്രേമത്തോടു കൂടിയായിരിക്കണം അത് ചെയ്യേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. ഇവിടെ ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാല് അയാൾക്ക് പുരോഗതി ഉണ്ടാകും, ഭഗവത് സന്നിധി പോകാനുള്ള അവസരം ഭഗവാൻ നൽകുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ എന്താ പറയുന്നത്? ഇരുന്നിട്ട് ഒരു ഗുരു ഉണ്ടെങ്കിലും നമുക്കൊരു സംഘടനയിൽ ഉൾപ്പെട്ടിട്ട് നമുക്ക് അവിടെ ആ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ നമുക്ക് ആഗ്രഹമുണ്ട്, കൂടുതൽ ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ട ബുദ്ധി ശക്തി ആരാണ് നൽകുന്നത്? ഉപദേശം ഭഗവാൻ തന്നെ നമുക്ക് നൽകുന്ന പറയുന്നത്. അങ്ങനെ അവസാനം ആ ഭക്തനും പ്രയാസമില്ലാതെ തന്നെ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് ഭഗവാനെ കൃഷ്ണാവബോധത്തോടു കൂടി നമ്മൾ ജീവിക്കുക, ഭക്തിയോടുകൂടി ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളതാണ് അതിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത്. അപ്പൊ ഭക്തൻ കൃഷ്ണന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യേണ്ടതും ആവശ്യമാണ്. പിന്നെ അത് ചെയ്യേണ്ടത് എങ്ങനെ വേണം? പ്രേമപൂർവ്വമാവുകയും വേണം ആ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ അത് മുന്നിലേക്ക് പോകാനുള്ള ബുദ്ധിശക്തി ഇല്ലെങ്കിൽ ഭക്തിപരമായിട്ടുള്ള പൂർവ്വമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ നിർവ്യാജം നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. നമുക്കിപ്പോ മുന്നിലേക്ക് പോകാനുള്ള ബുദ്ധിശക്തി ഇല്ല, പക്ഷെ നമ്മള് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? അത് പുരോഗതിക്കുള്ള വഴി ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നൽകും ഇവിടെ ഭഗവാൻ പറയുന്നത്. തേഷാമേവാനുകമ്പാർത്ത അഹമജ്ഞാനജം തമഃ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസുത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ ഇവരിൽ ഞാൻ എന്ത് ചെയ്യും? സവിശേഷ അനുകമ്പയോടെ അവരിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ അവരിൽ ഭഗവാൻ എന്ത് ചെയ്യും? അനുകമ്പയോടുകൂടി അവരിൽ ഹൃദയസ്ഥനാകും ഭഗവാൻ. കാരണം അവർക്ക് വേണ്ട ബുദ്ധി ഭഗവാൻ നൽകുന്നു പറഞ്ഞില്ലേ? അങ്ങനെ അവരുടെ ഉള്ളിലെ അജ്ഞാനം ഇല്ലാതാക്കി, അജ്ഞാനം മാറുമ്പോ അവിടെ എന്ത് പോകും? ഇരുട്ട് പോകും. ഇരുട്ടിനെ ഇല്ലാതാക്കി അവിടെ ജ്ഞാനത്തിന്റെ ദീപം ആര് തെളിക്കും? ഭഗവാൻ തെളിക്കും. അപ്പൊ അവരുടെ ഹൃദയത്തില് അജ്ഞാനത്തെ ഇല്ലാതാക്കി അവിടെ ജ്ഞാനത്തിന്റെ ദീപം ഭഗവാൻ തെളിക്കും എന്നാണ് ഭഗവാനോട് പറഞ്ഞത്. അപ്പൊ അജ്ഞാനത്തെ ഇല്ലാതാക്കും. ഈ 4 ശ്ലോകങ്ങളാണ് ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്നത്. 8, 9, 10, 11. ഇത് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് അല്ലെങ്കിൽ ഉൾക്കാമ്പ് എന്നൊക്കെയാണ് പറയുന്നത്.
ഇവിടെ പറയുന്നുണ്ട്, ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല. ഒരിക്കലും ഒരു ഭക്തൻ എന്ത് വേണ്ട, ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളെ പറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല, ഉത്കണ്ഠയുടെയും ആവശ്യമില്ല. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. അപ്പൊ നമ്മുടെ ഹൃദയത്തിലുള്ള നമ്മുടെ അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ആവശ്യങ്ങളെല്ലാം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ ഭക്തന്റെ സേവനത്തിൽ സന്തുഷ്ടനാവും. അതായത് നമ്മുടെ ഉള്ളിലുള്ള അജ്ഞത മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലായി, ഭഗവാനെ കുറിച്ച് മനസ്സിലായി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഭഗവാന്റെ സേവനത്തില് നമ്മൾ മുഴുകും. സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ എന്താവും, നമ്മുടെ സേവനത്തിൽ ഭഗവാൻ സന്തുഷ്ടനായിക്കൊണ്ട് നമുക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ ആര് നിറവേറ്റി തരും, ഭഗവാൻ നിറവേറ്റി തരും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടുകൂടി ഭക്തൻ ഭൗതികമായ പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. നമ്മള് ഇതിൽ പറയുന്നത് എന്താണ്, ഭഗവാൻ നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, നമ്മുടെ ഉള്ളിൽ അന്ധകാരം മാറി ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഭക്തന്റെ ആവശ്യങ്ങളെല്ലാം ആര് നിറവേറ്റി കൊടുക്കും, ഭഗവാൻ നിറവേറ്റി കൊടുക്കും. ആ ഭക്തനപ്പൊ എന്തിന്റെ ആവശ്യമില്ല, ഭൗതികമായ പ്രയത്നങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതാണ് ഭഗവത്ഗീതയിലെ ഈ ഉപദേശങ്ങളുടെ സാരാംശം ആയിട്ട് പറയുന്നത്. ഒരു ഭക്തൻ എന്ത് ചെയ്യണം, ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്, അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭും ആഹുസ്താം ഋഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ പ്രവേശിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെയാണ്. സനാതനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ്. അങ്ങനെ ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ എല്ലാ ഋഷികളും മുന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. ഇവിടെ പറയുന്നത്, അർജുനൻ എന്താ പറയുന്നത്, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും അങ്ങാണ്, പവിത്രമായതും നിരപേക്ഷ തത്വവും എല്ലാം ആര് തന്നെയാണ്, അങ്ങ് തന്നെയാണ്. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് ഭഗവാൻ എന്ന് ദേവർഷിയായിട്ടുള്ള നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും പറയുന്നുണ്ട്. ഇപ്പോ അങ്ങ് സ്വയം എന്നോട് എന്ത് പറയാണ്, വ്യക്തമായിട്ട് അങ്ങും എന്നോട് തന്നെ പറയാണ്, ഞാൻ ആരാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറയാണ് എന്നിവിടെ ഭഗവാനെ കുറിച്ച് ഈ 4 ശ്ലോകങ്ങൾ കേട്ടപ്പോ, 8, 9, 10, 11 ശ്ലോകങ്ങൾ കേട്ടപ്പോ അർജുനൻ അങ്ങോട്ട് ഭഗവാനെ കുറിച്ച് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത് പറയുന്നത്, അങ്ങ് ആരാണ്, അങ്ങ് പരംബ്രഹ്മം പരംധാമം പവിത്രം പരമം ഭവാൻ എന്നാണ് ആരെ വിശേഷിപ്പിക്കുന്നത്, ഇവിടെ അർജുനൻ ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. അങ്ങ് പരബ്രഹ്മമാണ്, പരമപുരുഷനാണ് അങ്ങ് എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് അല്ലാതെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആര് പറഞ്ഞു കേട്ടിട്ടുള്ളത്, ദേവർഷി നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ അവരും പറയുന്നുണ്ട്. ഊന്നി പറയുന്നതാണ്, അങ്ങും എന്നോട് ഇപ്പൊ പറഞ്ഞു, പക്ഷെ ഇവരും എന്നോട് ഇത് ഊന്നി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഭഗവാനോടിവിടെ അർജുനൻ പറയുന്നത്. എന്നിട്ട് എന്താ പറയണത്, വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണു തോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല, കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാവുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. ഇവിടെ പറയുന്നത്, അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല, അങ്ങയെ പറ്റി കേട്ടിട്ടും എനിക്ക് ഒട്ടും മതി വരുന്നില്ല, കേൾക്കും തോറും വീണ്ടും വീണ്ടും അത് കേൾക്കാനും ആസ്വദിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങയുടെ വിഭൂതികളെ കുറിച്ച് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആ വിഭൂതികളെ കുറിച്ച് എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരുമോ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഇവിടെ ഭഗവാൻ എന്താ പറയണത്, ശ്രീ ഭഗവാനുവാച ഖണ്ഡതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യതാ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ.
ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. അപ്പൊ ഇനി എന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പക്ഷേ പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം, പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ഇതിനൊരിക്കലും എന്തുണ്ടാവില്ല, അവസാനം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ ഇവിടെ പറയുന്നുള്ളൂ എന്നാണ് ഭഗവാനോട് പറയുന്നത്. ആദ്യം തന്നെ എന്താ പറയണത്? അഹമാത്മഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവച. അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലുള്ള പരമാത്മാവാണ് ആര്? ഞാൻ പരമാത്മാവാണ്. എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലൊളിക്കുന്ന പരമാത്മാവാണ് ഞാൻ. എല്ലാത്തിന്റെയും തുടക്കവും മധ്യവും അവസാനവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെയും തുടക്കവും മധ്യവും അവസാനവും ഞാൻ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് പറയുന്നത്. ഇത് കുറെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ശ്ലോകം ഇല്ലാതെ മീനിങ് മാത്രമാണ് പറഞ്ഞു പോകുന്നത്. നമുക്കിത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ട് പോകാം. 21 പറയണത്, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ വിഭൂതി എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു, ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഭഗവാന്റെ പ്രാതിനിധ്യം, അതാണ് എന്ത് പറയണത്, വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ പറയാണ്, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ആരാണ്? ഞാൻ വിഷ്ണുവാണ്. ആദിത്യന്മാര് 12 ആദിത്യന്മാരില് വിഷ്ണു എന്ന ആദിത്യൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. അപ്പൊ വേദങ്ങളില് ഞാൻ ആരാണ്? സാമവേദം. ദേവന്മാരിൽ ഇന്ദ്രൻ എന്റെ പ്രതിനിധിയാണ്. ഇന്ദ്രിയങ്ങളിലെ മനസ്സ് എന്റെ പ്രതിനിധിയാണ്. ജീവഗണങ്ങളിലെ ജീവചൈതന്യം അതും ആര് തന്നെയാണ്? അതായത് നമ്മുടെ അവബോധം, അതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. 12 ആദിത്യന്മാര് പറഞ്ഞു, ഇനി 11 രുദ്രന്മാര്. ആ 11 രുദ്രന്മാരിൽ വെച്ച് ശിവൻ എന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരിൽ കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. വസുക്കളിൽ അഗ്നി, പർവ്വതങ്ങളിൽ മേരുപർവ്വതവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നു. പിന്നെ അടുത്തതിൽ പറയുന്നത്, ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. പുരോഹിതന്മാരില് ആരാണ്? ബൃഹസ്പതി. ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപന്മാരിൽ ആരാണ്? കാർത്തികേയൻ. കാർത്തികേയൻ എന്ന് വെച്ചാൽ മഹാദേവന്റെയും പാർവതിയുടെയും മകനായിട്ടുള്ള കാർത്തികേയൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളിൽ സമുദ്രം ആര് തന്നെയാണ്? ഞാൻ തന്നെ. അപ്പൊ ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈ മഹർഷികളിൽ ആരാണ്? ഭൃഗു മഹർഷി. സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. കൂടെ മഹർഷികളിൽ ആരാണ്? ഭൃഗു മഹർഷി ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സ്പന്ദനം, വാക്കുകളിലെ അഭൗതികമായിട്ടുള്ള ഓങ്കാരം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപം ഭഗവാന്റെ പ്രതിനിധിയാണ്. സ്ഥാവരങ്ങളിൽ ഹിമാലയം പറയുന്നുണ്ട്. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകം അക്ഷരം യജ്ഞാനാം ജപയച്ചോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗു മഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഞാൻ തന്നെയാണ്. അപ്പൊ എന്താ പറയുക, സ്ഥാവരങ്ങളില് ഹിമാലയം ആരാണ്? ഹിമാലയ പർവ്വതവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ ഹിമാലയം എന്ന് വെച്ചാൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള പർവ്വതമാണ് ഹിമാലയം. അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അഭൗതികമായ ഓങ്കാരം ഭഗവാന്റെ പ്രതിനിധിയാണ്. യജ്ഞങ്ങളിൽ തിരുനാമ ജപവും ആരാണ്? ഭഗവാനാണ്. നമ്മൾ പറഞ്ഞു. വൃക്ഷങ്ങളിൽ അശ്വത്ഥം. വൃക്ഷങ്ങളിൽ ഏത് വൃക്ഷമാണ്? അശ്വത്ഥം, അരിയാൽ വൃക്ഷം. അരിയാൽ വൃക്ഷം ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവർഷിമാരിൽ നാരദൻ ഭഗവാന്റെ പ്രതിനിധി. ഗന്ധർവന്മാരിൽ ചിത്രരഥൻ. യോഗാസിദ്ധി നേടിയവരിൽ കപില മഹർഷി, പിന്നെ കപില മുനിയും ഞാനാണ്. അപ്പോൾ ഇവിടെ ചിത്രരഥനും, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, ദേവർഷിമാരിൽ നാരദൻ, പിന്നെ യോഗാസിദ്ധി നേടിയവരില് കപില മുനിയും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്.
അശ്വങ്ങളിലെ ഉച്ചസ്രവസ് ഞാനാണ്. ഉച്ചസ്രവസ് എന്ന് വെച്ചാല് അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണ് ആര്? ഉച്ചസ്രവസ്. പിന്നെ ആനകളിൽ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം. മനുഷ്യരിൽ ഞാൻ രാജാവാണ്. അപ്പൊ മനുഷ്യരിൽ ഞാൻ ആരാണ്? രാജാവാണ് എന്ന് ഭഗവാനോട് പറയുന്നത്. ആയുധങ്ങളിൽ വെച്ച് വജ്രം. പിന്നെ പശുക്കളിൽ സുരഭി പശു. ജനനഹേതുക്കളിൽ കാമദേവൻ. സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അപ്പൊ ആയുധങ്ങളില് ഇടിമിന്നൽ വജ്രം എന്ന് പറയുന്നത്. പശുക്കളിൽ സുരഭി പശു. ജനനഹേതുക്കളിൽ ആരാണ്? കാമദേവൻ. സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെയാണ്. പിന്നെ അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ. പിതൃക്കളിൽ അരിമാവ്. ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും എന്നെ പ്രതിനിധീകരിക്കുന്നു. നാഗങ്ങളിലെ അനന്തൻ, ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അരിമാവ്, ശിക്ഷകരിൽ യമൻ. ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. ദൈത്യന്മാരില്, അതായത് ദൈത്യന്മാരിലെ അസുരന്മാരില് പ്രഹ്ലാദൻ, ഭക്തപ്രഹ്ലാദൻ ഭഗവാനാണ്. കീഴ്പ്പെടുത്തുന്നതിൽ കാലം. വന്യമൃഗങ്ങളിൽ സിംഹം. പക്ഷികളിൽ ഗരുഡനും എന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണ്. ഇവിടെ എന്താ പറഞ്ഞ? സൃഷ്ടിയുടെ ആദ്യവും മധ്യവും അവസാനവും ഞാൻ തന്നെയാണ്. സൃഷ്ടിയുടെ 3 കാര്യങ്ങളും ആദ്യവും മധ്യവും അവസാനവും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പൊ ശാസ്ത്രങ്ങളിലെ ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം ഭഗവാനാണ്. തർക്കശാസ്ത്രങ്ങളിലെ നിർണയ സത്യം അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അക്ഷരങ്ങളിൽ അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ അക്ഷരങ്ങളിലെ അകാരം, അക്ഷരങ്ങളിൽ ഏതാണ്? അകാരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം, നമുക്ക് ഏതാണെന്നുള്ളൊരു കൺഫ്യൂഷൻ. ദ്വന്ദ്വ സമാസം ഭഗവാന്റെ പ്രതിനിധിയാണ്. അനവസാനമായ കാലം, സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവ്, ഇതും ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധിക്കുക. അപ്പൊ സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവ് എന്ന് പറയുമ്പോൾ 4 മുഖമുള്ള ബ്രഹ്മാവാണ് പറയണത് ഇവിടെ പറയുന്നത്. കാരണം ബ്രഹ്മാവിന് 1 മുഖമുള്ളതും 10 മുഖങ്ങളൊക്കെ ഉള്ള ബ്രഹ്മാവുണ്ട്. അതിൽ 4 മുഖമുള്ള ബ്രഹ്മാവിനെയാണ് സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ പ്രതിനിധീകരിക്കുന്നത്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളുടെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇവയും ആരാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ സ്ത്രീകളിൽ ഉള്ള സർവസംഹാരിയായിട്ടുള്ള മരണം, പിന്നെ ഭാവിയുടെ ഉത്ഭവസ്ഥാനം, സ്ത്രീകളുടെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ സാമവേദ സൂക്തങ്ങളിൽ ബൃഹസാമം, സാമവേദ സൂക്തങ്ങളിൽ എന്താണ് ബൃഹസാമം എന്ന് വെച്ചാല് പാതിരാവിലെ പാടാൻ സാധിക്കുന്ന ഒരു ഗീതമാണ് എന്ത്? ബൃഹസാമം എന്ന് പറയുന്നത്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. മാസങ്ങളിൽ മാർഗശീർഷ മാസവും ഋതുക്കളിൽ വസന്തവും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാനോട് പറയുന്നു. അപ്പൊ ബൃഹസാമം, പിന്നെ ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം, മാസങ്ങളിൽ മാർഗശീർഷ മാസം, ഋതുക്കളിലെ വസന്തകാലവും ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ വഞ്ചകരുടെ ചൂതുകളി, തേജസ്വികളുടെ തേജസ് ഞാനാണ്. അപ്പൊ വഞ്ചകരുടെ ചൂതുകളി ഞാനാണ്, തേജസ്വികളുടെ തേജസ് ഞാനാണ്. ജയവും സത് ഉദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ മാത്രമല്ല ജയവും നല്ല ഉദ്യമങ്ങള്, ശക്തന്മാരുടെ കരുത്ത് എല്ലാം ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് ഭഗവാനോട് പറയുന്നത്. വൃഷ്ണികുലത്തിൽ വാസുദേവനും, പാണ്ഡവരിൽ അർജുനനും, മുനിമാരിൽ വ്യാസനും, ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. വൃഷ്ണികുലത്തിൽ ഭഗവാൻ ആരാണ്? വാസുദേവനാണ്. പാണ്ഡവരിൽ ഭഗവാൻ അർജുനനാണ്. മുനികളിൽ വ്യാസദേവനും, ചിന്തകരിൽ ഉശനാകവിയുമാരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നു. പിന്നെ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അപ്പൊ നിയമം രാഹിത്യങ്ങൾ അടിച്ചമർത്തുന്ന പദ്ധതികളില് ദണ്ഡം, അതായത് അടിക്കുന്നത് അത്, പിന്നെ വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, ഗോപ്യങ്ങളില് മൗനം, പിന്നെ ജ്ഞാനികളുടെ ജ്ഞാനം എല്ലാം ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളെ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ ഇനി അർജുനോട് പറയണ എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജമാരാണ്? ഞാനാണ്. അപ്പൊ എന്നെ കൂടാതെ ഒന്നിനും ജീവിക്കാനായിട്ട് സാധിക്കില്ല, ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാനോട് പറയാണ് അർജുനനോട്. എന്താ ഇവിടെ പറഞ്ഞത്? നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ
ഏഷാ തുത്തേശതാ പ്രോക്ത വിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതിയുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഭഗവാന്റെ വിഭൂതികൾക്ക് ഒരിക്കലും എന്തില്ല, അവസാനം ഇല്ല. അത് തിരമാലകൾ പോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് ഭഗവാൻ ഇവിടെ പറഞ്ഞത് എങ്ങനെയാണ്, അനന്തമായിട്ടുള്ള വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. ഒരിക്കലും എന്തില്ല, ഭഗവാന്റെ വിഭൂതികൾക്ക് ഒരിക്കലും അവസാനം ഉണ്ടാകുന്നില്ല, ഒരു സൂചനയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഭഗവാൻ ഇവിടെ പറയുന്നത് യത് യത് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റവുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ കണികയിൽ നിന്ന് ഉത്ഭവിച്ചതെന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിയോടുകൂടി സുന്ദരമായിട്ടുള്ളതും തേജസ്സുറ്റതുമായിട്ടുള്ള ഏതൊരു സൃഷ്ടിയും എന്താണ്, ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നും ഉത്ഭവിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ നമ്മളിപ്പോ ഉദാഹരണം നമുക്കിവിടെ കണ്ടല്ലോ, അറിയുന്നുണ്ട് മയില്. മയില് സാധാരണ പക്ഷികളിൽ നിന്നും വളരെ ഭംഗിയുള്ള ഒരു പക്ഷിയാണ്. അപ്പൊ അത് എന്താണ്, ഭഗവാന്റെ പ്രതിനിധിയാണ്. കുയിലിന്റെ നാദം ഇതേപോലെ തന്നെയാണ് അല്ലെ. അപ്പൊ കുയിലും ഭയങ്കര വോയിസ്, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള വോയിസ് ആണ്. അപ്പൊ അതും ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അതുപോലെ തന്നെ സൺഫ്ലവർ, സൂര്യകാന്തി പൂ, അതും എന്താണ്, ഭഗവാന്റെ തേജസ്സിന്റെ ഒരു അംശം അതിന് ഉത്ഭവിച്ചതാണ് ഇതൊക്കെ. ഇതിനൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാം, നമുക്ക് വിഭൂതി മത്ത് സുന്ദര തേജസ്സുറ്റതുമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് നമ്മളെ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് മനസ്സിലാക്കാം, അവിടെ ഭഗവാന്റെ പ്രാതിനിധ്യം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അഥവാ ബഹുനൈ തേന കിംഞാതേന തവാർജുന വിഷ്ടപ്യാഹമിഹം കൃഷ്ണം ഏകാം ശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി അറിഞ്ഞിട്ട് എന്ത് വേണം, എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുക. അപ്പൊ ഇത്രയും പറഞ്ഞു കൊടുത്തിട്ട് അർജുനൻ പറയാണ്, അല്ലെങ്കിൽ അർജുന ഇനിയും വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്താ വേണ്ടത്, ഈ മഹാപ്രപഞ്ചത്തില് എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ പ്രപഞ്ചത്തില് നിറഞ്ഞ് വ്യാപിച്ച് അതിനെ നിലനിർത്തിക്കൊണ്ട്. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാനെ നിറഞ്ഞു നിൽക്കാൻ ചെറിയൊരു അംശം മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ പ്രതിദാനം പാവനേഭ്യോ കോടി വൈഷ്ണവൃന്ദിക്ക് ജയ ശ്രീ ഗുരു പ്രമാണത്തെ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാന്നാണ് ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ചെയ്യോ, ഭഗവാന്റെ കലപ്പില്ലാത്ത ഭക്തിയുത സേവനത്തെ മുഴുകുമെന്നതിന് യാതൊരു സംശയമില്ല. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ശക്തിയെ കുറിച്ചും ശരിയായി ബോധ്യപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കുന്നു അല്ലെ, യോഗശക്തിയെ കുറിച്ച് ശരിയായി ബോധ്യപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കും, കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തില് മുഴുകാനായിട്ട് സാധിക്കും അല്ലെ. ഭഗവാന്റെ മനസ്സിലാക്കി കഴിഞ്ഞാൽ വിഭൂതികളെ കുറിച്ചും യോഗശക്തികളെ കുറിച്ചൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ. ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങൾ ഏതാണ്? 8, 9, 10, 11. ഭക്തിയുടെ സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത് ഇവിടെ? ഒരു വിത്ത് പോലെ. വിത്ത്, ബീജാവാപം എന്നാണ് പറഞ്ഞത്. ബീജാവാപത്തിനോടാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളുടെ സാരം എന്താണ്? ഭക്തിയുക്ത സേവനം കൊണ്ട് സമർപ്പിക്കുക, ആത്യന്തികമായ ലക്ഷ്യം പ്രാപിക്കാൻ കഴിയും. ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഭഗവാൻ സമർപ്പിതനായി തീരുവാൻ കഴിയും. ജപം കൊണ്ടും സ്വയം സമർപ്പിതനായി തീരാൻ. നമ്മുടെ ഉള്ളിൽ അജ്ഞാനം മാറി ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങും? ഭക്തിയുടെ സേവനം ചെയ്യാൻ തുടങ്ങില്ല. അപ്പൊ അതിൽ സന്തോഷമായി കഴിഞ്ഞാൽ ഭഗവാൻ എന്ത് ചെയ്തു തരും? നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ആര് നിറവേറ്റും? ഭഗവാൻ നിറവേറ്റി നടത്തിത്തരും. അതെ.
അതാണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരാംശം പറയുന്നത്. യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? തിരുനാമജപം. തിരുനാമം. അശ്വങ്ങളിൽ ഭഗവാൻ ആരാണ്? ഉച്ചൈശ്രവസ്. സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ബ്രഹ്മാവ്. നാല് മുഖമുള്ള ബ്രഹ്മാവ്. 41-ാം ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏത് സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് അതായത് വിഭൂതിമത്തും, അതായത് വളരെ ഭംഗിയുള്ളതും, അതായത് സാധാരണ വ്യത്യസ്തമായിട്ടുള്ളത് എന്ത് കണ്ടാലും നമുക്ക് എന്ത് മനസ്സിലാക്കാം? അവിടെ ഭഗവാന്റെ ഒരു ശക്തി ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? പരം ബ്രഹ്മം പരം ധാമം പവിത്രം പരമം ഭവാൻ അല്ലെ പറയുന്നത്? പരം ബ്രഹ്മം പരം ധാമം പവിത്രം പരമം ഭവാൻ എന്നാണ് വിളിക്കുന്നതോടെ. അങ്ങനെ ബ്രഹ്മമാണ്, പിന്നെ പവിത്രമായിട്ടുള്ളതാണ് പരബ്രഹ്മമാണ്, പരമ പവിത്രമായതും നിരപേക്ഷിതത്വവും തന്നെയാണെന്നാണ്